അതിർത്തികളിലെ തീവ്രവാദം ഭീകരാക്രമണം വിഘടനവാദം എന്നിവ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ഉത്തേജിപ്പിക്കില്ലെന്ന ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇസ്ലാമാബാദിൽ നടക്കുന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിലായിരുന്നു രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന തീവ്രവാദം ഭീകരാക്രമണം വിഘടനവാദം എന്നീ മൂന്ന് തിന്മകളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശം രാജ്യങ്ങളുടെ പരമാധികാരത്തോടുള്ള പ്രതിബന്ധത ശക്തമായാൽ മാത്രമേ പരിശ്രമങ്ങൾ വിജയം കാണൂ തീവ്രവാദം ഭീകരാക്രമണം വിഘടവാദം എന്ന മൂന്ന് ദുഷ്ടശക്തികളെ തടയാത്ത പക്ഷം രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം കണക്ടിവിറ്റി ജനങ്ങളുമായുള്ള ആശയവിനിമയം എന്നിവയെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ലെന്നും എസ് ജയശങ്കർ പറഞ്ഞു വിശ്വാസം നഷ്ടപ്പെടുകയും സഹകരണം ഇല്ലാതാവുകയും നല്ല അയൽപക്കങ്ങൾ ഇല്ലാതാവുകയും ചെയ്യുന്നുവെന്ന് തോന്നിയാൽ ആത്മപരിശോധന നടത്താനും പരിഹരിക്കാനുമുള്ള അവസരമുണ്ട് ചാർട്ടറിനോട് സത്യസന്ധമായ പ്രതിബന്ധതയുണ്ടായാൽ മാത്രമേ അത് അവകാശപ്പെടുന്ന സഹകരണം പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു 9 വർഷത്തിന് ശേഷമാണ് പാക് മണ്ണിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എത്തുന്നത് സുഷമ സ്വരാജാണ് ഇതിനു മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ച വിദേശകാര്യമന്ത്രി ഇന്ത്യ ചൈന റഷ്യ പാകിസ്ഥാൻ കസാഖിസ്ഥാൻ കിർഗിസ്ഥാൻ തജിക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാൻ ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇറാനിയൻ വൈസ് പ്രസിഡന്റും കസാഖിസ്ഥാൻ കിർഗിസ്ഥാൻ തജിക്കിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാൻ രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാരും പാകിസ്ഥാനിലെത്തി റഷ്യൻ പ്രധാനമന്ത്രിയും ചൈനീസ് പ്രീമിയർ ലീ ക്യാങ്ങും എത്തിച്ചേർന്നു ഷാങ്ഹായ് സഹകരണ സഖ്യം കൌൺസിൽ ഓഫ് ഹെഡ്സ് ഓഫ് ഗവൺമെന്റ് നിലവിലെ അധ്യക്ഷസ്ഥാനം പാകിസ്ഥാനാണ് ഇതോടെയാണ് രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന SSCO രാഷ്ട്രത്തലവന്മാരുടെ യോഗത്തിനെ പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്നത് ഇസ്ലാമാബാദിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാകിസ്ഥാൻ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നു എന്നാൽ പ്രധാനമന്ത്രി പങ്കെടുക്കില്ലെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു